കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചുമ മിക്കപ്പോഴും അച്ഛനമ്മമാർക്ക് ഏറെ തലവേദന ഉണ്ടാക്കാറുണ്ട്. ആദ്യം ചെറിയ ചുമയായി പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അത് വിട്ടുമാറാതെ അവസാനം ശ്വാസമുട്ടലിൽ എത്തുകയും ചെയ്യുന്നു. മിക്കപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളെയാണ് അഭയം തേടാറുള്ളത്. കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ഇത്തരം ചുമകൾക്കുള്ള ചില ഒറ്റമൂലികൾ ഇതാ. ആദ്യമായി ആടലോടകം. ഇതിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് തേനും ചേർത്ത് 1 ml വീതം പല തവണകളായി കൊടുക്കാം. ആടലോടകത്തിൻ്റെ ഇല ഉണക്കി പൊടിച്ച് തേനോ കൽക്കണ്ടമോ ചേർത്ത് ഉപയോഗിക്കാം. ചുമയ്ക്ക് ഏറ്റവും നല്ലൊരു ഔഷധമായി ആടലോടകത്തെ പറയുന്നു. അടുത്തതായി പനിക്കൂർക്ക. പനിക്കൂർക്ക വാട്ടിപ്പിഴിഞ്ഞ് തേനോ പനം കൽക്കണ്ടമോ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. 6 മാസം വരെ 4-5 തുള്ളിയും 1 വയസ്സ് വരെ 1-2 ml അതിനു മുകളിൽ 5 ml വരെയും പല തവണകളായി കൊടുക്കാം. കുഞ്ഞിന് മൂക്കടപ്പുണ്ടെങ്കിൽ പനിക്കൂർക്ക ഞെരടി കുഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളിൽ വിതറാം. കുറുകലുണ്ടെങ്കിൽ പനിക്കൂർക്ക ഇളം ചൂടോടെ നെഞ്ചിൽ വയ്ക്കാം. കുഞ്ഞിന് സുഖകരമായ ചൂടാണ് വേണ്ടത്. പൊള്ളൽ ഏൽക്കാതെ സൂക്ഷിക്കുകയും വേണം. മൂന്നാമതായി തേൻ. തേൻ തനിയെ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചുക്കോ തേനും ചേർത്ത് കൊടുക്കുകയും ആവാം. പനം കൽക്കണ്ടവും കഫം അലിയിച്ച് കളയാൻ വളരെ നല്ലതാണ്. ഇത് പൊടിച്ചോ അല്ലെങ്കിൽ അലിയിച്ചോ പല തവണകളായി നാവിൽ തേച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പനിക്കഷായമാണ് അടുത്തത്. 10-15 ഇതൾ തുളസിയില, 1-2 പേരയില, 1-2 കുരുമുളക്, ഒരു കുഞ്ഞു കഷ്ണം ചുക്ക്, ഇവ കുറച്ച് വെള്ളവും കരിപ്പൊട്ടിയും ചേർത്ത് തിളപ്പിച്ച് 1/2 ml മുതൽ 2 ml വരെ പ്രായത്തിനനുസരിച്ച് കൊടുക്കാം. കൊടുക്കുന്ന സമയത്ത് കുറച്ച് തേൻ ചേർത്ത് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് ദുസ്സാഹത അനുഭവപ്പെടില്ല. ചെറു ചൂടുവെള്ളം ഇടയ്ക്കിടെ കുടിക്കാൻ കൊടുക്കുന്നതും ആശ്വാസം കിട്ടും. ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുന്നതിന് മുമ്പ് ഇവ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ആശ്വാസം ഉറപ്പായും കിട്ടും.